ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മീൻ വറുത്തരച്ചതാണ്. അതിനു വേണ്ട സാധനങ്ങൾ: 2 സ്പൂൺ തേങ്ങ, കൊച്ചുള്ളി, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പുളി, 2 സ്പൂൺ മുളക് പൊടി, 1.5 സ്പൂൺ മല്ലിപ്പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, അല്പം ഉലുവ, മുരിങ്ങയ്ക്ക, 250 ഗ്രാം മീൻ. അതിനായി ആദ്യം നമുക്ക് ഈ തേങ്ങ വറുത്തരച്ചെടുക്കാം. ഒരു ചീനച്ചട്ടിയിൽ ഈ തേങ്ങ ഇട്ട് വറക്കാം. തേങ്ങ നല്ല ബ്രൗൺ കളർ ആകുന്നത് വരെ സിമ്മിലിട്ട് വന്നിട്ടുണ്ട്. നമുക്കിന്ന് ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനെ മൂക്കുന്നവരെ ചൂടാക്കുക, ചെറു തീയിൽ ചൂടാക്കുക. ഇനി ഇത് ആറി കഴിയുമ്പോൾ നമുക്ക് അരച്ചെടുക്കാം. കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ഉള്ളി വരട്ടിയെടുക്കാം. ഒരു ചീനച്ചട്ടി അല്പം എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമുക്ക് ഉലുവ ഇടാം, കറിവേപ്പില എല്ലാം ഞാൻ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി അത് വരട്ടിയെടുക്കാം. അത് വരണ്ട് വരുമ്പോൾ അതിലേക്ക് നമുക്ക് പുളിയും ചേർക്കാം. ഇത് വരണ്ട് വരുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. ഇത് വരണ്ട് വന്നിട്ടുണ്ട്. വെള്ളം ചേർക്കാതെ അരച്ചെടുത്ത അരപ്പ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. ഇതിനെ നല്ലപോലെ യോജിപ്പിക്കാം. സിമ്മിലിട്ട് വേണം യോജിപ്പിക്കാൻ. ഇതിലേക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലതായി ഇളക്കി യോജിപ്പിക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഈ അരപ്പ് ഞാൻ ഒരു മൺചട്ടിയിലേക്ക് മാറ്റാൻ പോവുകയാണ്. ഈ അരപ്പ് ഞാൻ ഒരു മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് തിളയ്ക്കുമ്പോൾ ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇടുക. ഇതിലേക്ക് നമുക്ക് മുരിങ്ങയ്ക്ക ഇടാം. ഇനി അടച്ചു വെച്ച് വേവിക്കുക.